ഗൈസ് നമ്മളിന്ന് ബസ്സിലേക്ക് ട്രാവൽ ചെയ്യാൻ പോവാണ് ഗൈസ്. ഹത്തയിലേക്ക്, അതായത് ദുബായ് ടു ഹത്തയിലേക്കാണ് നമ്മൾ ട്രാവൽ ചെയ്യാൻ പോകുന്നത് ഗൈസ്. ബസ് വരാൻ കുറച്ച് നേരം കാത്തിരിക്കണം, അങ്ങനെയാണ് സംഭവം ഗൈസ്. അപ്പോൾ നമ്മൾ ബസ്സിൽ പോയിട്ട് യാത്ര ചെയ്യുന്നു ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാം. ലെറ്റ്സ് ഗോ. ഹത്തയിലാണ് ഗൈസ്, ഹത്ത ട്രക്കിങ്ങിൽ. അപ്പോൾ നമ്മളിന്ന് ഇതിൻ്റെ അവസ്ഥകൾ എന്താ പറയാൻ പോകുന്നത്. നിറയെ കുന്നുകളാണ്. പിന്നെ ഡാമിൽ കുറച്ച് നേരം കഴിഞ്ഞാൽ വെള്ളമൊക്കെ വരാൻ തുടങ്ങും. ഇവിടെയാണ് എൻട്രി.
അതായത് ട്രക്കിങ്ങിൻ്റെ ഉണ്ട്. ഇങ്ങനെ പോയിട്ട് ആ പീക്കിലെത്തിയിട്ടുണ്ടെങ്കിൽ കുറേ നടക്കണേ. ഏകാണ്ട് അങ്ങനെ കിലോമീറ്റർ അങ്ങനൊന്നും പറയാൻ പറ്റൂല. ഏറ്റവും കൂടുതൽ ഒരു സാധനമുണ്ട്, ലൈറ്റ് പോലെ ഹത്തയിലാണ് ഗൈസ്. ഹത്ത ഡാമിലാണ് ഗൈസ്. നമുക്ക് ഡാമിലെ വെള്ളം ഒഴുകാൻ പോവാണ് ഗൈസ്. നമ്മൾ ഇങ്ങനെ കയറി നമ്മളിങ്ങനെ പോകണം. അതാണ് സംഭവം. നല്ല തണുപ്പുണ്ട്. പീക്കിലെത്തണം. അപ്പൊ ഗൈസ് നമ്മള് അതിന്റെ വിഷയം കാണിച്ചു തരാം ഗൈസ്. പീക്കിലെത്തി ഗൈസ്.
ആരും ലൈക്ക് ചെയ്യണ്ട, ആരും കമൻറ്റ് ചെയ്യണ്ട, ആരും ഷെയർ ചെയ്യണ്ട, ആരും ലൈക്ക് ചെയ്യണ്ട. ഇപ്പോൾ കിടന്ന് ഉറങ്ങാൻ നോക്ക് മൂത്രച്ചിട്ട്.